എല്ലാവരും സബ്സ്ക്രൈബ് ലൈക്കൊക്കെ ചെയ്യണേ. ഇന്ന് തൊപ്പക്കിഴങ്ങ് കൊള്ളിക്കിഴങ്ങ് എന്നൊക്കെ പറയണ ഒരു സാധനവും പിന്നെ ചായയും പിന്നെ കുഴ വിരകിയതും പിന്നെ KR ബേക്കറിത്തെ മിച്ചറും പിന്നെ ബിസ്ക്കറ്റും ഒക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ കുഴ വിരകിയത് KR ബേക്കറിത്തെ മിച്ചറും ബിസ്ക്കറ്റൊക്കെ? അത് നല്ല രസമാണ് കേട്ടോ വെച്ചാൽ. അപ്പോൾ ഞങ്ങൾ ഉച്ചയൊരു സ്നാക്സിന് കഴിച്ചതാണ്. നല്ല ടേസ്റ്റുള്ളൊരു സാധനമാട്ടെ ഈ കൂവ വിരകിയതും തൊപ്പക്കിഴങ്ങ് കൊള്ളിക്കിഴങ്ങ് എന്ന് പറഞ്ഞ സാധനമൊക്കെ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാം. ബൈ ബൈ.